അന്നാ നിങ്ങൾ ആരാ? എന്റെ പേരെങ്ങനെ? അന്നയുടെ പേര് മാത്രമല്ല, അന്നയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. നിങ്ങൾ ആരാ? ഇതേതാ ഈ സ്ഥലം? ഞാൻ എങ്ങനെ ഇവിടെ എത്തി? നല്ല ചോദ്യങ്ങൾ. പേടിക്കണ്ടെന്ന, ഞാൻ സർവശക്തനായ ദൈവത്തിൻ്റെ ദൂതനാകുന്നു. ഞങ്ങളുടെ വീടൊരു സ്വർഗമായിരുന്നു. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന അപ്പച്ചനും അമ്മച്ചിയും എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അവർ സാധിച്ചു തരുമായിരുന്നു. ഞാൻ നന്നായി പഠിക്കുമായിരുന്നു. പക്ഷേ 10-ാം ക്ലാസ് എത്തിയപ്പോൾ വേറെ പല കാര്യങ്ങളിലും എൻ്റെ ശ്രദ്ധ പോയി. ഊണില്ല, ഉറക്കമില്ല, പ്രാർത്ഥനയുമില്ല, പഠിക്കേണ്ട സമയങ്ങളിൽ പഠിച്ചുമില്ല. ഞാൻ ആകെ മാറിയതുപോലെ. പരീക്ഷ എടുക്കുംതോറും ഞാൻ തോറ്റുപോകുമോ എന്നൊരു പേടി. പരീക്ഷ കഴിഞ്ഞതോടെ ഞാൻ ഉറപ്പിച്ചു, ഞാൻ തോക്കും. എനിക്ക് വീട്ടിൽ പറയാൻ പോലും പറ്റാത്ത അവസ്ഥ. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. വരുവന്ന, ഞാൻ നിന്നെ ചില കാഴ്ചകൾ കാട്ടിത്തരാം. എന്തൊക്കെ ഇച്ചായ നമ്മുടെ മോളെ കുറിച്ച് പറയുന്നത്? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്തിനാണ് പോയതെന്ന് പോലും അറിയില്ലല്ലോ തമ്പുരാനെ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം നമ്മൾ അവൾക്ക് വേണ്ടി ചെയ്തില്ലേ? നമ്മുടെ സ്നേഹം മുഴുവൻ നമ്മൾ അവൾക്ക് കൊടുത്തില്ലേ? എന്നിട്ടും അവൾ പോയല്ലോ. പറയുന്നവര് പറയട്ടെ, എൻ്റെ മോളെ എനിക്കറിയാം. എന്നാലും മുരുകണ്ണ, കിടക്കയിൽ ആ പെങ്കൊച്ചു കാണിച്ച പണി കണ്ടില്ലേ? ഇപ്പോഴത്തെ പിള്ളേരെ കാര്യം ഒന്നും പറയണ്ട. എന്തിനാ തൂങ്ങിയെന്ന് ആർക്കറിയാം. പക്ഷേ നല്ലൊരു കൊച്ചായിരുന്നു. അപ്പൊ മുരുകണ്ണ ഒന്നും അറിഞ്ഞില്ലേ? എന്തുവാ അവക്ക് ഏതോ ഒരു ചെറുപ്പക്കാരനായിട്ട് ഇടപാടുണ്ടെന്നാ കേട്ടെ. എടാ ക്ലീറ്റസേ, ഇല്ലാത്ത കാര്യം പറയാതെടാ. അല്ല മുരുകണ്ണ, ഉള്ളത് തന്നെയാ. അതെയോ? ആ കൊച്ചിന് വയറ്റിലുണ്ടെന്നാ കേട്ടെ. ഏ അതേന്നെ. അല്ല പിന്നെ ആ കൊച്ചെന്തിനാ ആത്മഹത്യയതേ? എന്താ ഏഞ്ചൽ എല്ലാവരും ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ അപ്പച്ചനും അമ്മച്ചയും ഇതൊക്കെ കേട്ട് എത്ര വിഷമിക്കുന്നുണ്ടാവും. നിന്റെ അപ്പച്ചനെയും അമ്മച്ചയെയും കുറിച്ച് നിനക്കൊരു ചിന്തയുണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമായിരുന്നില്ലല്ലോ അന്ന. ഏഞ്ചൽ, ദൈവം നിനക്ക് വരമായി തന്നൊരു ജീവിതം, അപ്പച്ചൻ അമ്മച്ചി, കളങ്കമില്ലാത്ത സ്നേഹം, ഇതൊന്നും പകരം വയ്ക്കാൻ കഴിയാത്തതാണ്. പക്ഷേ നീ ഒറ്റ നിമിഷം കൊണ്ട് തട്ടിത്തെറിപ്പിച്ചു. നീ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ അന്ന? 10-ാം ക്ലാസ്സിലെ ഒരു പരീക്ഷ, അതും ജീവിതത്തിലെ ഏറ്റവും ചെറിയ പരീക്ഷണങ്ങളിലൊന്ന്. അത് ജയിച്ചോ ഇല്ലയോ എന്ന് പോലും അറിയാതെ നീ നിന്റെ ജീവിതം അവസാനിപ്പിച്ചു.
ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ അന്ന? ഏഞ്ചൽ, എനിക്കൊരു തവണയെങ്കിലും എൻ്റെ അപ്പച്ചനെയും അമ്മച്ചയും കാണണം. എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് എനിക്ക് അവരോട് പറയണം. പ്ലീസ് ഏഞ്ചൽ. മോളെ അന്ന, എനിക്ക് നൽകപ്പെട്ട ദൗത്യം ഇവിടെ അവസാനിച്ചു. എനിക്ക് പോകുവാൻ സമയമായി. ഏഞ്ചൽ, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത അന്ന ചെറിയാൻ SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയിരിക്കുന്നു. നിർഭാഗ്യവശാൽ ഈ സന്തോഷ വാർത്ത അറിയാൻ അന്ന ഇന്ന് നമ്മോടൊപ്പമില്ല. കോട്ടയത്ത് നിന്നും.